ഹായ് എവരിവൺ, എല്ലാവർക്കും ഫിഷ് ഓൺ യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സീ ഫിഷിങ്ങിനെ ഇറങ്ങിയേക്കാണ്. ഇന്ന് നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്ന നമ്മളെ സീനൈറ്റിൻ്റെ കോപ്പിയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്. സംഭവം നൈറ്റിലേക്ക് പ്ലാൻ ചെയ്ത് വന്നിട്ടുള്ള തന്നെയാണ്. ഇപ്പോൾ ഒരു 4:30 ആ ടൈമാണ്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫിഷിങ് തുടങ്ങാനുള്ള നേരമായി. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കിയുള്ള എല്ലാം നമുക്ക് വീഡിയോയിലൂടെ കാണാം, എന്ത് സംഭവിക്കും, എന്ത് കിട്ടും എന്നുള്ള എല്ലാം. ഓക്കെ, നൈസായിട്ടൊന്ന് ഉടക്കി. അപ്പോൾ നമുക്കിത് കുടുങ്ങി കഴിഞ്ഞാൽ അധികം കിടന്ന് ബലം പിടിക്കാണ്ട് എല്ലാം തട്ടിയൊക്കെ കിട്ടി. അപ്പോൾ അതാണ് കുടുങ്ങിയാൽ ചെയ്യേണ്ട കാര്യം. നമ്മൾ ഇപ്പോൾ ആ ലൂറ് നമ്മുടെ ഈ ലൂറ് അവിടെ പോയി കുടുങ്ങിയെന്നുണ്ടെങ്കിൽ നമ്മളത് ആ സ്പോട്ടിൽ തന്നെ നമ്മൾ പഞ്ച് ചെയ്ത് വലിക്കുമ്പോൾ അവിടെ വേറെ എന്തെങ്കിലും ലോക്ക് ഉണ്ടെങ്കിൽ അതിൽ ബാക്കിയുള്ളതും കൂടി കയറി ഉടക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ചെയ്ത പോലെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതും ഒന്നും ചെയ്യരുത്. പിന്നെ നമ്മൾ ബ്രൈഡ് സ്പൂളിൽ നിന്ന് റിലീസ് ചെയ്ത് കുറച്ച് കയ്യിൽ പിടിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ വിട്ടുകൊടുക്കുക. വിട്ടുകൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് റിവേഴ്സ് പോവും. നമ്മൾ ഈ അടിക്കുന്ന ടമ്പറിൽ ഷേഡോ ലൂറോ എല്ലാം റിവേഴ്സ് പോവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലൂറ് നമുക്ക് റിലീസായി നമ്മുടെ കയ്യിൽ കിട്ടും. അല്ലെങ്കിൽ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ ഒരു പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. ലൂറ് കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് കുടുങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഇതേപോലെ രണ്ട് തട്ട് കെട്ടിയാൽ വരാവുന്ന ഒരു 100%-90% വരെ നമുക്കത് കിട്ടും. ബാക്കി 10% ഒക്കെയാണ് ഈ വല ടാങ്കീസൊക്കെ ഉണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടായി മാറുന്നത്. പിന്നെ ഈ കല്ലിൻ്റെ ഗ്യാപ്പുകളിലൊക്കെ വന്ന് കയറി കഴിഞ്ഞാലും റിസ്ക്കാണ്. അപ്പോൾ എവിടെയെങ്കിലും വന്ന് തട്ടിയെന്നുണ്ടെങ്കിൽ രണ്ട് ചൂണ്ടിലോട്ട് രണ്ട് ആക്ഷൻ കൊടുത്തു നോക്കുക. അതിനുശേഷം വരുന്നില്ലെങ്കിൽ ഇതേപോലെ ബ്രൈഡ് കയ്യിൽ പിടിച്ചിട്ട് വലിച്ചു വിടുക. ഇത്രയേ ചെയ്യേണ്ടുള്ളൂ. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വള്ളി റിലീസ് ചെയ്തു, പിടിച്ചു, കിട്ടിയാൽ കിട്ടി, പോന്നു. ഓക്കെ, അപ്പം ഇതെല്ലാവരും ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തോളുക. ഇങ്ങനെ തന്നെ ഇതിപ്പോൾ റിലീസ് ചെയ്യാൻ നമുക്ക് മാർഗമുള്ളൂ. അടിച്ചു, വളരെ ഫാസ്റ്റ് ആയിരുന്നു കാര്യങ്ങൾ. കുഞ്ഞനാണ് സീനായിട്ടിൻ്റെ ലൂറുമിലാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. അയ്യോ
ലൂർ ഊരിപ്പോന്നു. ഇതാണ് നമുക്കിന്ന് അടിച്ചിട്ടുള്ള ഒരു കുഞ്ഞൻ ചെമ്പല്ലി, ഒരു അരക്കിലോ ഉണ്ടാവും, അരക്കിലോ സൈസ് ഒരു ചെമ്പല്ലിയാണ് എന്തായാലും. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത് എന്തെങ്കിലും കയറി നോക്കാം. ഇത് പിന്നെ നമ്മുടെ പയനീറിൻ്റെ പുതിയ ലിപ്പറാണ്, നല്ല ക്വാളിറ്റീഡ് ആയിട്ടുള്ള ലിപ്പറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് എന്തായാലും അടുത്ത് കാസ്റ്റ് ചെയ്യാം. നമുക്ക് മീൻ അടിച്ചിട്ടുള്ളത് സീനായിട്ടിൻ്റെ ലൂറിലാണ്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് കാസ്റ്റിംഗ് കഴിഞ്ഞു, ഒരു ചെമ്പല്ലി, ചെറിയൊരു ചെമ്പല്ലി കയറി. നെക്സ്റ്റ് നമ്മൾ കാസ്റ്റിംഗ് തുടരുകയാണ്, ഇതിന് കിട്ടുമോ എന്നുള്ളത് നോക്കാം. ആ യെസ് യെസ്, അടിച്ചുവിട്ടോ മക്കളെ, അടിച്ചടിച്ചടിച്ചടിച്ച് അമൂറാണ് കേട്ടോ, ഷോർട്ട് അമൂറ്. എന്തായാലും കൊള്ളാം. അയ്യോ, ഒന്ന് ഊരിപ്പോന്നു, ഒരു ചെറുതാണ് എന്തായാലും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചെറിയ അമൂറാണ്, ഒരു അരക്കിലോ തന്നെ. ആ ചെമ്പല്ലിയുടെ അതേ സൈസ് തന്നെ ഉള്ളോ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് എന്തായാലും നെക്സ്റ്റ് എന്തെങ്കിലും നടക്കുമെന്നുള്ളത് നോക്കാം. എന്തായാലും സീനായിട്ടിൻ്റെ ലൂറുമ്പോൾ തന്നെയാണ് ഇതും കയറിയിട്ടുള്ളത്. അമൂറ് കുറേ ആയിട്ടോ ഈ ഏരിയ നമുക്ക് കിട്ടിയിട്ട്. അമ്മൂറിപ്പോൾ അടുത്തൊന്നും നമുക്ക് കയറിയിട്ടില്ല, കയറിയതാ കുറച്ച് മുന്നേ ആണ്. ഇപ്പോൾ മൊത്തത്തിൽ അമ്മൂറ് കുറവാണ്. അവിടെ ഒരു ബോട്ട് പോകുന്നത് കണ്ടില്ലേ, അത് ചെളി പുഴയിൽ നിന്ന് ചെളി കോരിയിട്ട് കടലിൽ കൊണ്ടുവിടാൻ വേണ്ടി സെറ്റപ്പാക്കി പോണ ബോട്ടാണ്. അത് കാരണം നമുക്ക് ഇപ്പോൾ വെള്ളം ഇറക്കാണ്, വെള്ളം ഏറ്റം വെക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര റിസ്ക്കാണ്, ഭയങ്കര ചെളി കയറിയിട്ട് കാസ്റ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും നെക്സ്റ്റ് എന്തെങ്കിലും കയറുമെന്നുള്ളത് നോക്കാം. നമുക്ക് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മളെപ്പോഴും ലൂറ് കാസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ള പോലെ കുറച്ച് സ്ലോയിലാവുമ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും കാസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്ലോയിൽ വലിക്കുക. പിന്നെ എവിടെയെങ്കിലും തട്ടിയാൽ തന്നെ നമ്മൾ അധികം റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല, വലിച്ച് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, മെല്ലനെ തട്ടി കൊടുത്താൽ വരും ലൂറ്. പിന്നെ വല്ല വല്ല ടാങ്കീസൊക്കെ ആണെങ്കിലാണ് പിന്നെ ആ ഭാഗത്തേക്ക് പിന്നെ നോക്കാത്ത കാര്യമുള്ളു. രണ്ടത് ഇതിൽ നഷ്ടങ്ങൾ ഫസ്റ്റ് ഒരുപാട് ഉണ്ടായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കുമോ? ഇതിൽ സ്റ്റാർട്ടിങ് നഷ്ടങ്ങൾ ഷുവറാണ്. ഇത് ഒരുപാട് എക്സ്പീരിയൻസ് ആയാലും ഇല്ലെങ്കിൽ പോകേണ്ട സാധനം പോവും.
ഇപ്പറിന് എൻ്റെ പോക്കറ്റിൽ ഞാൻ ചേച്ചി വലിയ മീനാവും. രക്ഷയില്ല. അച്ഛന്മാരെ നമുക്ക് നൈറ്റ് ഫിഷിങ്ങിലൊരു ചെറിയ 500 കൂടി കയറിയേക്കാണ്. അര കിലോ ഉണ്ടാവുന്ന വിചാരിക്കുന്നു. വായപൂട്ടി എൻ്റെ സഞ്ചി ഉണ്ടോ? ഇതിവിടെ പിടിച്ചാലാണ് ഇത് വായ തുറക്കുള്ളു. ആ സൈഡിൽ രണ്ട് ചളക്കൊന്ന് പിടിച്ചാൽ മതി. ലിപ്പർ മറ്റേ ഇതൊന്ന് ഊരി കിട്ടാൻ പറ്റുമോ? ലിപ്പർ അല്ലയർ പ്ലെയർ ഏതായാലും പൈനീറിന്റെ ലിപ്പർ കിട്ടി നല്ല ഐശ്വര്യം കേട്ടോ. മൂന്നെണ്ണത്തിന് ഇടാൻ പറ്റി ചെറുതാണെങ്കിലും ഇത് നന്നായി മൂന്ന് മുക്കും കയറിയുണ്ട്. അതാണ് വലിച്ചോ ഇല്ലാണ്ട് വേറെ മാർഗമില്ല. ചെറിയ കവർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടേക്കാരണം അവിടെ എത്തണവരെ. ഓ അത് ശരിക്കും ചകളാമില്ല. പൊരിക്കാളായി നിർത്തി പരിക്കാം മൂന്നെണ്ണത്തിന്. എന്നാട് പറയണം ബാർബിക്ക് മസാല ഇട്ടിട്ട് പൂശിക്കുമെന്ന് പറയാം. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഹണ്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. വേറെ കുറെ ഒരു 11 ആയവാനായിരിക്കുന്നു. അപ്പോൾ എന്തായാലും നല്ല വിശപ്പും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനി ചോറിന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ നമുക്കിന്ന് കിട്ടിയത് 200 ഒരു ചെമ്പല്ലിയാണ്. അതിനെ നമ്മൾ കളയാനും റിലീസ് ചെയ്യാനും നിന്നില്ല. നമുക്കത് കഴിക്കാൻ വീട്ടിലോട്ട് കൊടുക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ 2-3 ദിവസമായി ഇപ്പോൾ മീൻകാരൊക്കെ വന്നിട്ട്. അപ്പോൾ ഇനി അത് നമ്മൾ കളഞ്ഞിട്ട് നമുക്കിനി മീൻ തിന്നാണ്ടിരിക്കണ്ട. അപ്പോൾ അതിനെ വീട്ടിൽ കൊടുത്തു ഇനി ഫ്രൈ ചെയ്യുക കഴിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത നല്ല നല്ല ഫിഷിങ്ങും കാര്യങ്ങളായിട്ട് താഹിർ ഇനിയും നിങ്ങളെ മുന്നിലോട്ട് വരും. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസ് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.